നമസ്കാരം, ഞാൻ ടോണി. ഫോർ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പാനാസോണിക്കിന്റെ ഒരു സൂപ്പർ മിക്സർ ഗ്രൈൻഡർ ആണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കാണുന്നത് പാനാസോണിക്കിന്റെ മോൺസ്റ്റർ എന്ന് പറഞ്ഞൊരു സൂപ്പർ മിക്സർ ഗ്രൈൻഡർ ആണ്. MXAE475 എന്ന് പറയുന്നതാണ് ഇതിന്റെ മോഡൽ നമ്പർ. 9-in-1 ഫങ്ഷൻസ് എന്നാണ് കമ്പനി ഈ മോഡലിനെ വിളിക്കുന്നത്. ജ്യൂസിനും ബ്ലെൻഡിങ്ങിനും കോക്കനട്ട് മിൽക്കിനും എഗ് ബീറ്റിങ്ങിനും വെറ്റ് ഗ്രൈൻഡിങ്ങിനും സ്പൈസ് ഗ്രൈൻഡിങ്ങിനും കോഫി ഗ്രൈൻഡിങ്ങിനും ടർമറിക് ഗ്രൈൻഡിങ്ങിനും ചട്നി ഗ്രൈൻഡിങ്ങും ഉൾപ്പെടെ 9 കാര്യങ്ങൾ നമുക്ക് ഈ സൂപ്പർ മിക്സർ ഗ്രൈൻഡർ കൊണ്ട് ചെയ്യാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 100% കോപ്പർ വൂണ്ടഡ് ആയിട്ടുള്ള 750 വാട്ട്സിന്റെ പവർഫുൾ മോട്ടറാണ് ഈ സൂപ്പർ മിക്സർ ഗ്രൈൻഡറിനകത്തുള്ളത്. ഇതിന്റെ RPM എന്ന് പറയുന്നത് 23,000 ആണ്. ബോക്സിനുള്ളിൽ നിന്ന് ഇപ്പം എല്ലാം എടുത്ത് പുറത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു മോട്ടറും 4 വ്യത്യസ്ത അളവിലുള്ള ജാറുകളും സെപ്പറേറ്റ് ആയിട്ട് 2 ലിഡുകളും ഫ്രൂട്ട് പുഷറും സ്പാറ്റ്ലയും ഗ്യാരണ്ടി കാർഡുമാണ് ബോക്സിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ചെറിയ ജാറ് പൊടിക്കുന്ന ആവശ്യത്തിനായിട്ടും മറ്റ് 2 ജാറുകൾ, അതായത് സ്റ്റീലിൽ നിർമ്മിച്ച 2 വ്യത്യസ്ത അളവിലുള്ള ജാറുകൾ അരയ്ക്കുന്ന ആവശ്യത്തിനും പോളികാർബണേറ്റിൽ നിർമ്മിച്ച ജാറ് ജ്യൂസ് ആവശ്യത്തിനുമായിട്ടാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ലിഡുകൾ പോളികാർബണേറ്റ് കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡബിൾ ലോക്കിംഗ് സംവിധാനവുമാണ് ഇതിന്റെ ലിഡിന് നൽകിയിരിക്കുന്നത്. ജാറ് ലോക്ക് ചെയ്യാൻ വേണ്ടി ജാറിലും മോട്ടറിലും നമുക്കൊരു ആരോ കാണാൻ സാധിക്കും. ഇത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ജാറ് ലോക്ക് ചെയ്യാൻ. പാനാസോണിക് അവരുടെ മോട്ടറിന്റെ സ്വിച്ചിനെ പിയാനോ സ്വിച്ച് എന്നാണ് വിളിക്കുന്നത്. ഇവിടെ നമുക്ക് 5 സ്വിച്ച് കാണാൻ സാധിക്കും. ഒന്ന് ഓഫ് ചെയ്യാനും, ഒന്ന് പൾസിന് വേണ്ടി, അതായത് ജസ്റ്റ് ഒന്ന് മോട്ടർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ 3 വ്യത്യസ്ത സ്പീഡിന് വേണ്ടിയിട്ടുള്ള സ്വിച്ചുമാണ് നൽകിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു എക്സ്ട്രാ ആയിട്ട് നമുക്ക് 2 ലിഡ് തന്നിട്ടുണ്ടെന്ന്. ഒരു ലിഡ് ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ പൊടിച്ചെടുക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പൊടിക്കുന്ന ജാറിനൂടെ നമുക്കൊരു വലിയ ലിഡും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന ജാറ് മുകളിലൊരു ലിവറൊക്കെ ഉണ്ട്, നമുക്ക് റൊട്ടേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചട്നിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ജാറിന്റെ സൈഡിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. നമുക്ക് ഈ ജാറ് തുറക്കാതെ തന്നെ ഈ ലിവർ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് ജാറിനുള്ളിലാക്കുകയും ചെയ്യാം, അരച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ മുകളിൽ കൂടി വെള്ളം ഒഴിക്കാൻ ഒരു ഓപ്പണിങ്ങും നൽകിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ കൂടെ നൽകിയിരിക്കുന്ന ജ്യൂസ് ജാറിന് ഒരു ഫിൽറ്ററും അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട് പുഷറും നൽകിയിട്ടുണ്ട്. വാട്ട്സിന്റെ പവർഫുൾ മോട്ടറാണ് ഈ മിക്സർ ഗ്രൈൻഡറിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ഓവർലോഡ് സ്വിച്ചും കാണാൻ സാധിക്കും. മോട്ടർ ഓഫായി പോയി കഴിഞ്ഞാൽ 2-3 മിനിറ്റ് കഴിഞ്ഞ് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മോട്ടർ ഓൺ ആയി കിട്ടുകയും ചെയ്യും. നമ്മൾക്ക് ഈ പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാൻ തന്നത് ആലപ്പുഴയിലുള്ള മറിയം എയർ കണ്ടീഷണേഴ്സ് ആൻഡ് അപ്ലയൻസസ് ആണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ പാനാസോണിക്കിന്റെ മിക്സർ ഗ്രൈൻഡറിന്റെ MRP എന്ന് പറയുന്നത് 11,295 രൂപയാണ്. ഇവരിവിടെ സെയിൽ ചെയ്യുന്നത് ബ്ലാക്ക് ഫിനിഷിന് 7,990 രൂപയും സ്റ്റീൽ ഫിനിഷിന് 8,450 രൂപയുമാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുടെ ഫോളോ ചെയ്യുക.
അപ്പൊ മറ്റൊരു പ്രോഡക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.